ഹായ് വില്ലേജ് വുഡ്പെക്കറിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി ഭാഗത്താണ്. ഇത് കറക്റ്റ് ഏതാണ് പ്ലേസ് എന്നുള്ളത് അറിയില്ല, നോക്കണം. ഇവിടെ 2 തെങ്ങ് കട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നമ്മളുടെ രഞ്ജു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ ഒരുപാട് നാളായി, ഏതാണ്ട് ഒരു കൊല്ലാവാനായി വിളിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിന് കറക്റ്റ് പറഞ്ഞാൽ 11 മാസമായി നമ്മളത് പണി ഇത് പറഞ്ഞിട്ട് വിളിക്കൽ. അപ്പോൾ പുള്ളി വേറെ ഒന്നുമല്ല, തിരക്കൊന്നുമില്ല, എന്നാണ് ഫ്രീ ആവണ് അന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചായി പറയണേ. അപ്പൊ ഏകദേശം പറഞ്ഞു വിളിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്നാണ് നമ്മ അതിനു വേണ്ടി ഇറങ്ങിയത്. ഇന്നിപ്പോ ഇറങ്ങിയപ്പോ ഇവിടെ എത്തി നിൽക്കുന്നുണ്ട്. സ്ഥലത്ത് എത്തിയിട്ടില്ല, അവിടെ 2 തെങ്ങ് കട്ട് ചെയ്യാനാണ്. അപ്പൊ എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത് ജസ്റ്റ് വീഡിയോ കണ്ടതാണ്, പോയി നോക്കാം. വലിയ കാര്യമായിട്ട് പണിയില്ല എന്നാണ് അറിവ്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വർക്കായിട്ട് കാണാം. അപ്പൊ അതിനു മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുമാതിരി തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ അവിടെ ചെന്ന് പണിയായിട്ട് കാണാം. അതായത് ഇപ്പൊ 11 മാസം എനിക്ക് വാട്സപ്പിന് മെസ്സേജ് കിടക്കണേ ഉണ്ടാവും. അല്ലാണ്ടെങ്കിൽ ആരെങ്കിലും ഇതൊക്കെ ആയിട്ട് നമുക്ക് കുടുംബത്തന്നെ. ഇത് മുറിക്കണത് ഇവരുടെ ഷീറ്റിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഷീറ്റ് തകർന്ന് അലുമിനിയം ഷീറ്റാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഇത് മുറിക്കേണ്ടി വന്നു. കളി മാറി. കാറ്റ് തള്ളിക്കൊണ്ടോ. അത് അവരോട് ചോദിക്കി. അറിയാ മാറേ മാറ്റിക്കാ.
ടാറ്റ.